ബാ. ഒരു ശകലം പോലും ആത്മാർത്ഥതയില്ലാത്തതും ഒരു തരിമ്പ് പോലും സത്യസന്ധതയില്ലാത്തതും വിശ്വസിക്കാൻ കൊള്ളാത്തതുമായിട്ടുള്ള ഒരു വാക്ക് പറയട്ടെ. ഞാനില്ലേ കൂടെ, ഞാൻ നിൻ്റെയല്ലേ. അങ്ങനെ ആരെങ്കിലും നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ കുറേ പേര് ചിരിച്ചിട്ടുണ്ടായിരിക്കും. കാരണം അങ്ങനെ പറഞ്ഞവരിൽ നിന്ന് അവർ രക്ഷപ്പെട്ട് ഓടി ജീവിതം അടിപൊളിയാക്കിയിട്ടുള്ളവർ ചിരിച്ചിട്ടുണ്ടാവും. അതിൽ കുരുങ്ങി ഇപ്പോൾ കിടക്കുന്നവരുണ്ടാവും ഇത് കേട്ട് കൺഫ്യൂഷനായിട്ട്. ഒട്ടും വിശ്വസിക്കാൻ കൊള്ളാവുന്ന വാക്കല്ല കേട്ടോ, വെറും പന്ന വാക്കാണ്. ഞാനില്ലേ കൂടെ, ഞാൻ നിൻ്റെ അല്ലേ. വിശ്വസിക്കുകയേ ചെയ്യരുത് ഈ വാക്ക്. വെറുതെ നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരാളും നമ്മുടെ കൂടെ കാണത്തില്ല. ടാറ്റാ.